ഞങ്ങൾ മാങ്ങ പൊട്ടിക്കാൻ പാടിക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കളിക്കുക, വീഡിയോ എടുക്കുക എന്നൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്വത്തപ്പടി കുറേ തല്ലൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊക്കെ കുറേ സൈക്കിൾ ചവിട്ടി. പിന്നെ എൻ്റെ അച്ഛൻ മരത്തുമ്മ കയറിയിട്ട് മാങ്ങ ഇട്ടു. ഞാനത് എടുത്തു. എന്നിട്ട് ഞാനത് കഴുകിയിട്ട് പിന്നെ പറയാം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കഴിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്